ഹലോ അസ്സലാമു അലൈക്കും. വെൽക്കം ടു യമ്മി ടമ്മി. ഞാനിന്ന് നൂഡിൽ ബോൾസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു പാക്കറ്റ് മാഗിയാണ് ഞാൻ എടുത്തത്. ഏത് നൂഡിൽസ് ഉപയോഗിക്കാം. അത് നമുക്ക് നന്നായി വേവിച്ചെടുക്കാം. നൂഡിൽസ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഊറ്റി വെക്കാം. ഇനി എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. നമുക്കൊരു ബൗളിൽ ഈ ആക്കി വെച്ചിട്ടുള്ള നൂഡിൽസ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കഷ്ണം കാബേജ് ചെറുതായി അരിഞ്ഞത്, പിന്നെ മല്ലിയില, പച്ചമുളക്, ഇഞ്ചി, ഒരു ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇതൊക്കെ ചെറുതായി അരിഞ്ഞു വെച്ചതാണിത്. ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, ഉള്ളി, കാബേജ്, ഇതൊക്കെ നമുക്ക് ഈ നൂഡിൽസിലേക്ക് ഇട്ട് കൊടുക്കാം. കാബേജ്, പച്ചമുളക്, മല്ലിയില, വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സ്പൂൺ ഗരം മസാല പൊടി. ഇനി ഇതിലേക്ക് മാഗി മസാലയും ഇട്ട് കൊടുക്കാം. നമ്മൾ വാങ്ങുന്നത് ഏത് നൂഡിൽസ് ആയാലും അതിന് കൂടെ കിട്ടുന്ന ആ മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ബട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കടലപ്പൊടിയാണ് വേണ്ടത്. ഇനി ഇതൊക്കെ കൂടി മിക്സ് ചെയ്തെടുക്കാം. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കടലപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായി കുഴച്ചെടുക്കാം. കുഴച്ച് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഡോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കുകയാണ് വേണ്ടത്. കൈ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ടാക്കിയാൽ മതി. അപ്പോൾ കയ്യിൽ പറ്റാതിരിക്കും. നമ്മുടെ ബോൾസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ മൈദേൻ്റെ ഒരു മാവ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ മൈദ എടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊരു തിക്കായിട്ടുള്ള ഒരു ഇതാണ് വേണ്ടത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. ഇനി നമുക്ക് നൂഡിൽസ് പൊടിച്ച് വെച്ചതാണിത്. ഒന്നും വേവിച്ചിട്ട് ഒന്നും ആക്കിയിട്ടില്ല. ജസ്റ്റ് നമ്മൾ വാങ്ങിയ പാടുള്ള നൂഡിൽസ് പൊടിച്ചതാണ്. ഇനി നമുക്ക് ഓരോ ബോൾസായി എടുത്തിട്ട് ഈ മൈദയിലേക്ക് ഇട്ട് കൊടുക്കാം. മൈദ നന്നായി ആക്കിയിട്ട് ഇത് നമുക്ക് നൂഡിൽസിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് എല്ലാ ബോൾസും ഇതുപോലെ ചെയ്തെടുക്കാം.
നമ്മുടെ ബോൾസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ചൂടായ ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോ ബോൾസ് ഇട്ട് കൊടുക്കാം. നൂഡിൽ ബോൾസ് ഇട്ട് കൊടുക്കാം. കുട്ടികളൊക്കെ നല്ലോണം ഇഷ്ടമാവുന്ന നല്ലൊരു ഡിഷാണ്. എല്ലാവർക്കും പൊതുവെ നൂഡിൽസ് ഇഷ്ടമായിരിക്കും. ഇതുപോലെയൊക്കെ ആക്കി കൊടുക്കാം. ഇത് നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ആക്കിയെടുക്കാം. നമ്മുടെ നൂഡിൽ ബോൾസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നൂഡിൽസിനെ കൊണ്ടുള്ള നല്ലൊരു ഡിഷാണ്. നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.